ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അലീമ റെസിപ്പീസ്. ഇന്ന് നമ്മളിവിടെ ഒരു അടിപൊളി ഡേറ്റ്സ് പിക്കിളാണ് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെ തയ്യാറാക്കാം നമുക്ക് നോക്കാം. ചൂടായ പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. നല്ലെണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, ഉണക്കമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ടിട്ട് നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ചെറു തീയിലിട്ടിട്ട് വേണം ഇത് നമുക്ക് ഒന്ന് മുരിച്ചെടുക്കാൻ. ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നായി ഒന്ന് മുരിഞ്ഞ് വരണം. എന്നാലേ നമ്മുടെ അച്ചാറ് കേടുകൂടാതെ കുറേ ദിവസം നമുക്ക് സൂക്ഷിക്കാൻ പറ്റുള്ളൂ. ഇനി നമ്മൾക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1.5 teaspoon കാശ്മീരി ചില്ലി, 1 teaspoon സാദാ മുളക് പൊടി, 1 നുള്ള് ഉപ്പ് ഇവ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഈ പൊടികളുടെ പച്ച മണക്കൊന്ന് വാറി വരട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കി ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു 4-5 spoon വിനെഗറും കൂടെ ചേർത്തിട്ട് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പച്ചവെള്ളം ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല, നമ്മളെ അച്ചാറ് പെട്ടെന്ന് പൂത്തു പോകും. ഇതിലേക്ക് നമുക്ക് ഒരു 4 teaspoon പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ മിക്സ് ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് അല്പം കായപ്പൊടി, 1 നുള്ള് കായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. 1 teaspoon കടുകും 1/2 teaspoon ഉലുവയും വറുത്ത് പൊടിച്ചതാണ് ചേർത്തിട്ടുള്ളത്. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് 1/2 kilo ഈത്തപ്പഴം കഴുകി വൃത്തിയാക്കി ചെറിയ ഇതളാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. 100 gram ഉണക്കമുന്തിരി, 5 ചെറുനാരങ്ങ ആവിയിൽ വേവിച്ച് ചെറിയ കഷ്ണങ്ങളാക്കിയത് ഇവ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ആദ്യം നമ്മുടെ ഈത്തപ്പഴം ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് വെന്ത് വരണം. പിന്നെ നമുക്കിതിലേക്ക് ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം നമുക്ക്. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു വീഡിയോയുമായി വരാം. ബൈ ബൈ.